എവറിവാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നിങ്ങളുമായിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട 4 മണി പലഹാരമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് അതായത് പഴംപൊരി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടിട്ടുള്ളതിന് കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ടാവും ആ കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും അപ്പോൾ ഇനി ഒട്ടും വൈകാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അപ്പോൾ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കാം അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് ഇതിലോട്ടേക്ക് ഒരു അര കപ്പ് മൈദപ്പൊടി ഇടുന്നുണ്ട് ഹെൽത്ത് കോൺഷ്യസ് ആയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മൈദ പൊടിക്ക് പകരം ഗോതമ്പ് പൊടി ആഡ് ചെയ്യാം കേട്ടോ അപ്പോൾ ഇവിടെ അര കപ്പ് മൈദപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട് ഇനി ഇതിലോട്ടേക്ക് ഒരു 1/4 കപ്പ് അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് വറുത്ത അരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് അത് കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയാണ് കേട്ടോ പഴംപൊരി കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയാണ് പിന്നെ അതിലോട്ടേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് 1/4 ടീസ്പൂൺ മാത്രം മതി അതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക ഞാനിവിടെ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല ആവശ്യത്തിന് നമ്മുടെ പഴത്തിന് നല്ല മീൻസ് പഴുത്ത പഴമാണ് അതുകൊണ്ട് പഞ്ചസാരേൻ്റെ ആവശ്യമൊന്നുമില്ല ഇനി കുറച്ച് സോഡാക്കാരം ഇടുന്നുണ്ട് അപ്പോൾ ഇച്ചിരി ബേക്കിംഗ് പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം വിസ്ക് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ മിക്സ് ചെയ്യാം നിങ്ങളുടെ ചോയ്സാണ് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ പഴംപൊരിക്ക് ആവശ്യമുള്ള അതിൻ്റെ ബാറ്ററിന് ആവശ്യമുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കാം നമ്മുടെ പഴംപൊരിൻ്റെ ബാറ്റർ വന്നിട്ട് കൂടുതൽ തിക്കാവാനും പാടില്ല എന്നാൽ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലും ആവാൻ പാടില്ല അത് പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ ഓരോരുത്തർ ഇതിൽ ദോശമാവെല്ലാം ആഡ് ചെയ്യുന്നുണ്ട് ദോശമാവ് ആഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരാനും പിന്നെ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയാണ് അപ്പോൾ നമ്മൾ ഇവിടെ ദോശമാവിന് പകരം ബേക്കിംഗ് പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത് അപ്പോൾ നമ്മൾ പഴംപൊരിയെല്ലാം പൊരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പഴമുണ്ടല്ലോ നല്ലതുപോലെ പഴുത്ത പഴമായിരിക്കണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നമ്മളുടെ ബാറ്ററി ഇവിടെ റെഡിയായിട്ടുണ്ട് ബാറ്ററി ഇവിടെ റെഡിയായിട്ടുണ്ട് അപ്പോൾ ഇതിനൊരു 15 മിനിറ്റ് റെസ്റ്റിന് വെക്കണം 15 മിനിറ്റിന് ശേഷമാണ് നമ്മളിത് പഴം ഇതിലോട്ടേക്ക് മുക്കിയിട്ട് വാർത്തെടുക്കാൻ പോകുന്നത് അപ്പോൾ 15 മിനിറ്റിന് ശേഷം നമുക്ക് കാണാം അപ്പോൾ ഇനി നമുക്ക് പഴം ഒന്ന് മുറിച്ചെടുക്കാം അതിൻ്റെ അടുക്ക് അപ്പോൾ പഴം 3 പഴം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി ഇത് മുറിക്കുക അപ്പോൾ നമ്മൾ നീളത്തിലല്ല വറുത്തെടുക്കുന്നത് അപ്പോൾ നമ്മൾ ഈ ഒരു പഴം 2 ആയിട്ട് മുറിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് അപ്പോൾ ഒരു പഴത്തിൻ്റെ ആദ്യം 2 പോർഷനാക്കിയിട്ട് പിന്നീട് 3 പോർഷനാക്കിയിട്ടാണ് മുറിച്ച് ഫ്രൈ ചെയ്യുന്നത് കൂടുതൽ ചെറിയ പഴമാണെങ്കിലും മുറിക്കേണ്ട ആവശ്യമില്ല ഇത് കുറച്ച് പിന്നെ നീളത്തിലുള്ളത് കൊണ്ടാണ് 2 പാർട്ടാക്കിയിട്ടുള്ളത് പഴം നമ്മൾ മുറിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടുതൽ തിക്കാവാനും പാടില്ല എന്നാൽ കൂടുതൽ തിന്നാവാനും പാടില്ല ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളെപ്പോഴും പഴം മുറിച്ചെടുക്കാൻ വേണ്ടി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളെപ്പോഴും
പഴം മുറിച്ചെടുക്കാൻ. അപ്പൊ കണ്ടില്ലേ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്, ഇതിലോട്ടേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മൾ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പൊ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് പഴം നമുക്ക് ഇതിലോട്ടേക്ക് ഈ ബാറ്ററിലോട്ടേക്ക് മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇപ്പോ ഒരു 75% പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് ട്രിപ്പാണ് ഇടാൻ പോകുന്നത്. നമ്മുടെ പഴത്തിനനുസരിച്ചാണ് നമ്മള് മാവ് റെഡിയാക്കിയത്. അപ്പൊ നമ്മുടെ മാവ് ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ പഞ്ചസാരയൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കുറേ പേര് പഞ്ചസാര ആഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളിവിടെ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. കാരണം അത്യാവശ്യത്തിന് നമ്മുടെ നേന്ത്രപ്പഴത്തിന് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഹെൽത്ത് കോൺഷ്യസ് ഉള്ളവരാണെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇത് നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ഉള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്ക് 4:00 എല്ലാം കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ചായയോ കാപ്പിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അതിൻ്റെ കൂടെ എല്ലാം ചേർത്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ
ഫ്രണ്ട്സ് ഫാമിലീസ് ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ സി ഓൺ മൈ നെക്സ്റ്റ് വീഡിയോ. ടിൽ ദെൻ ഇറ്റ്സ് ബൈ ഫ്രം പൊന്നുസ് ഡ്രീം വേൾഡ്. ടാറ്റാ, ബൈ ബൈ.